ഈശോയിലേറ്റം സ്നേഹമുള്ളവരെ, നവംബർ 30 ഇന്ന് നമ്മൾ വിശുദ്ധ അന്ത്രോസ് ലിഹായെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിനം. വിശുദ്ധ പത്രോസ് ലിഹായുടെ ജ്യേഷ്ഠ സഹോദരൻ അന്ത്രോസ് ഗലീലയിലെ ബെത്സയ്ദയിൽ ജനിച്ചു. രണ്ടുപേരും സ്നാപയോഹന്നാന്റെ ശിഷ്യന്മാരെ ജീവിതം അർപ്പിച്ചു. പിന്നീട് ഈശോയുടെ ശിഷ്യന്മാരായി മാറി. അവിവാഹിതനായ അന്ത്രോസ് മത്സ്യബന്ധനത്തിന് ഏർപ്പെട്ട് പത്രോസിന്റെ കുടുംബത്തോടൊപ്പമാണ് താമസിക്കുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. യോഹന്നാൻ യേശുവിനെ ഇതാ ലോകത്തിന്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാണ് എന്ന് വിശേഷിപ്പിച്ചത് മുതൽ അദ്ദേഹം ഈശോയുടെ അനുയായിയാകാൻ ആഗ്രഹിച്ചു. ഒരു ദിവസം ഈശോയുടെ കൂടെ താമസിച്ചതിനു ശേഷമാണ് അദ്ദേഹം ഈശോയുടെ ശിഷ്യനായത്. അനന്തരം തന്റെ മനസ്സിനെ കണ്ടപ്പോൾ ഞാൻ ഋഷിഹായി കണ്ടുവരുന്നു. അന്ത്രോസ് ഷിമയോനെ ഈശോയുടെ അടുത്ത് കൊണ്ടുപോയി പരിചയപ്പെടുത്തി. അഞ്ചപ്പമുണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തുന്ന അന്ത്രോസിന്റെ കൂടെ വിശ്വാസത്തിന് പ്രതീകമാണ്. 5000 വരുന്ന ചെറുപ്പത്തിന് എങ്ങനെ ഭക്ഷണം കൊടുക്കുമെന്ന് ശിഷ്യന്മാർ അറിയപ്പെട്ടപ്പോൾ ഇവിടെ ഒരു ബാലന്റെ കയ്യിൽ അഞ്ചപ്പോ എന്ന് പറയുന്നത് അന്ത്രോസ് ആണ്. ഈശോ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് അന്ത്രോസ് പ്രതീക്ഷിച്ചിരുന്നു. പെന്തക്കോസ്തയ്ക്ക് ശേഷം അന്ത്രോസ് എന്ന സ്ഥലത്ത് വെച്ചാണ് അന്ത്രോസിന് ആദ്യം പ്രഹരിക്കുകയും പിന്നീട് കുരിശിൽ ബന്ധിച്ചിടുകയും ചെയ്തത്. കുരിശിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവിന്റെ അവയവങ്ങളാൽ പൗത്രീകരിക്കപ്പെട്ട നല്ല കുരിശെ, എത്ര നാളായി നിന്നെ ഞാൻ ബന്ധിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. ഇതാ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, നിന്റെ കരങ്ങളിൽ എന്നെ സ്വീകരിച്ച് ദിവ്യഗുരുവിന് സമർപ്പിച്ച് നീ വഴി എന്നെ രക്ഷിച്ചവൻ നിന്നിൽ നിന്ന് എന്നെ സ്വീകരിക്കും. രണ്ടു ദിവസം അദ്ദേഹം കുരിശിൽ കിടന്നു. തന്റെ അടുത്ത് വന്നിരുന്നവരോട് അദ്ദേഹം പറഞ്ഞു, പിള്ളകൾ കുറിക്കേണ്ടതില്ല.